ഹായ് everyone. നമ്മൾ ഇന്നിവിടെ iPhone 11 കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. 2019 iPhone 11 സീരീസ് ലോഞ്ച് ആയത്. A13 ബയോണിക് ചിപ്സെറ്റോട് കൂടി വന്ന iPhone 11 ഇറങ്ങുന്ന സമയത്ത് iOS 13 ആയിരുന്നു അവൈലബിൾ ആയിട്ടുള്ള OS, അതായത് ഓപ്പറേറ്റിംഗ് സിസ്റ്റം. ഇന്നിപ്പോൾ നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ടുള്ള iOS 16.1 വരെ അപ്ഡേറ്റ് ചെയ്യാൻ ഇതിൽ പറ്റും. iPhone X മുതൽ, അതായത് iPhone 10 മുതൽ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയിരിക്കുന്ന iPhone 14 Pro Max വരെയുള്ള മോഡലുകളിൽ iPhone 11 അതുപോലെ തന്നെ XR മാത്രമേ IPS LCD കൊടുത്തിട്ടുള്ളൂ. ബാക്കിയുള്ള എല്ലാ മോഡലിനും ആപ്പിൾ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് LED ഡിസ്പ്ലേകളാണ്. അതിൽ തന്നെ ഒരു കാര്യം പറയുമ്പോൾ 11 സീരീസിൽ iPhone 11 മാത്രമേ LCD ഉള്ളൂ. 11 Pro, 11 Pro Maxനൊക്കെ LED തന്നെയാണ്. പിന്നെ ഇതിൽ ബാക്കിൽ 2 ക്യാമറ വരുന്നത്, 12 മെഗാ പിക്സലിൻ്റെ ഒരു വൈഡ് ആംഗിൾ ക്യാമറയും 12 മെഗാ പിക്സലിൻ്റെ ഒരു അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറയും. പിന്നെ ഫ്രണ്ടിലെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ 12 മെഗാ പിക്സലിൻ്റെ ഒരു വൈഡ് ആംഗിൾ ക്യാമറ വരുന്നത്. പിന്നെ ഇതിൽ നമുക്ക് 4K വീഡിയോസ് 60 FPS ഷൂട്ട് ചെയ്യാൻ പറ്റും. ഐഫോണിൽ ഫേസ് ഐ ഡി ഇംപ്ലിമെൻ്റ് ആക്കിയതിന് ശേഷം വന്നിട്ടുള്ള എല്ലാ മോഡലിലും സാൻഡ്വിച്ച് മദർ ബോർഡുകളാണ് ആപ്പിൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സാൻഡ്വിച്ച് ബോർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോജിക് ബോർഡ്, കോർ ബോർഡ് രണ്ടായിട്ട് വരുന്നത്. അതിൽ തന്നെ iPhone XR മാത്രമേ സിംഗിൾ ബോർഡായിട്ട് കൊടുത്തിട്ടുള്ളൂ. സാൻഡ്വിച്ച് ബോർഡ് എന്താണെന്നും അത് നമുക്ക് എങ്ങനെയൊക്കെ സർവീസ് ചെയ്യാമെന്നുള്ളൊരു ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് ചെയ്യാം. ഇനി നമുക്കത് ഡിസസംബ്ലിങ് ചെയ്ത് ഇതിനകത്ത് വരുന്ന ഹാർഡ്വെയറിനെ കുറിച്ചിട്ട് കൂടുതലായിട്ട് പരിചയപ്പെടാം. ഫസ്റ്റ് നമ്മുടെ ചാർജിങ് പോർട്ടിൻ്റെ അടുത്ത് വരുന്ന 2 ബോട്ടം സ്ക്രൂസ് റിമൂവ് ആക്കാം. നമുക്ക് ഹോട്ട് എയർ ഗൺ ഉപയോഗിച്ചിട്ട് ഡിസ്പ്ലേൻ്റെ എല്ലാ ഭാഗത്തും ഒരു 1 to 2 മിനിറ്റ് ഹീറ്റ് അപ്ലൈ ചെയ്യണം. സെക്ഷൻ കപ്പ് ഉപയോഗിച്ചിട്ട് ഡിസ്പ്ലേൻ്റെ താഴെ ഭാഗത്ത് നിന്ന് പതുക്കെ ഓപ്പൺ ആക്കി തുടങ്ങാം. iPhone 11 സ്ട്രിപ്പുകളും മദർ ബോർഡും കണക്ട് ചെയ്തിരിക്കുന്നത് റൈറ്റ് സൈഡിലായതുകൊണ്ട് നമ്മൾ ഡിസ്പ്ലേ ഓപ്പൺ ആക്കുമ്പം ലെഫ്റ്റ് സൈഡിൽ നിന്ന് റൈറ്റ് സൈഡിലേക്കാണ് ഓപ്പൺ ആക്കേണ്ടത്. ഐഫോണിൽ ഉപയോഗിച്ചിരിക്കുന്ന സ്ക്രൂസ് എല്ലാം ത്രെഡ് വൈസിലും സൈസിലും ഡിഫറെൻ്റ് ആയതുകൊണ്ട് റിമൂവ് ചെയ്യുന്ന സ്ക്രൂസ് സെക്ഷൻ വൈസിൽ സെപ്പറേറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അസംബ്ലിങ് വളരെ ഈസി ആയിരിക്കും. നെക്സ്റ്റ് സ്റ്റെപ്പ് നമുക്ക് ബാറ്ററി ഡിസ്കണക്ട് ചെയ്യാം. അതിനുശേഷം മദർ ബോർഡിൽ വരുന്ന സ്ട്രിപ്പുകൾ ഓരോന്നായിട്ട് റിമൂവ് ചെയ്യണം. ഇപ്പം നമ്മൾ ബാറ്ററി കൺട്രി റിമൂവ് ആക്കി, അതിനുശേഷം ടച്ച് കൺട്രി, അതിനുശേഷം ഡിസ്പ്ലേ കൺട്രി, പിന്നെ സെൻസർ, റിസീവർ, മൈക്ക് വരുന്നൊരു സ്ട്രിപ്പ്. ഡിസ്പ്ലേൻ്റെ പുറത്ത് വരുന്ന 4 സ്ക്രൂ റിമൂവ് ചെയ്ത് ചെറിയ ഹീറ്റ് കൊടുത്തിട്ട് ഈ സ്ട്രിപ്പ് നമുക്ക് റിമൂവ് ചെയ്യാം.
ഡിസ്പ്ലേ, ടച്ച് എന്നീ 2 സ്ട്രിപ്പുകളാണിത്. ഇതിൽ ടച്ചിൻ്റെ സ്ട്രിപ്പിൽ വെച്ചേക്കുന്ന ഐസിയിലാണ് ട്രൂ ടോൺ അതുപോലെ തന്നെ ഡിസ്പ്ലേൻ്റെ സീരിയൽ നമ്പർ എല്ലാം സേവ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഡിസ്പ്ലേ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഗ്ലാസ് മാറ്റുന്ന സമയത്ത് സൈഡിൽ വരുന്ന ഈ സ്ക്രൂ എല്ലാം റിമൂവ് ആക്കിയ ശേഷം ഈ ഷീൽഡ് എടുത്തിട്ടാണ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ റിമൂവ് ആക്കിയത് ചാർജിങ് ഫ്ലക്സിൻ്റെ കേബിളാണ്. അതിനുശേഷം നമുക്ക് മദർ ബോർഡിൽ വരുന്ന ഈ വലിയ 4 സ്ക്രൂ കൂടെ എടുക്കണം. ഇവിടെ നമുക്ക് ടൈൽ സോക്കറ്റിൻ്റെ താഴെയായിട്ട് 3 കണക്ടേഴ്സ് വരുന്നുണ്ട്. ഫസ്റ്റ് വൺ വയർലെസ് ചാർജിങ്, സെക്കൻഡ് വൺ സിം കാർഡ് ഹോൾഡർ, തേർഡ് വൺ ലോവർ ആൻഡ്രിയ. സിം കാർഡ് ഹോൾഡറാണ് നമ്മളിപ്പോൾ റിമൂവ് ആക്കുന്നത്. ഐഫോണിൽ ടാപ്റ്റിക് എഞ്ചിനാണ് വൈബ്രേഷന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ സീരിയൽ നമ്പർ CPU ആയിട്ട് ബൈൻഡ് ആയതുകൊണ്ട് തന്നെ പ്രോഗ്രാം ചെയ്തിട്ട് മാത്രമേ നമുക്കിത് റീപ്ലേസ് നടക്കുകയുള്ളൂ. നമ്മളിപ്പോൾ ഇതിൻ്റെ ലൗഡ് സ്പീക്കറാണ് റിമൂവ് ആക്കുന്നത്. mAh ബാറ്ററിയാണ് iPhone 11 യൂസ് ചെയ്തിട്ടുള്ളത്. ഈ കാണുന്ന ഷീൽഡിനകത്താണ് നമ്മുടെ 2 ബാക്ക് ക്യാമറ വരുന്നത്. അപ്പോൾ നമുക്ക് ഷീൽഡ് റിമൂവ് ആക്കിയിട്ട് ക്യാമറ പുറത്തേക്ക് എടുക്കാം. നമ്മളിനി ഇതിൻ്റെ ഫേസ് ഐ ഡി മൊഡ്യൂൾ ഡിസ്കണക്ട് ചെയ്യാം. ഫ്രണ്ട് ക്യാമറ, IR LED, ഡോട്ട് പ്രൊജക്ടർ ഇതെല്ലാം കൂടിയതാണ് ഫേസ് ഐ ഡി മൊഡ്യൂൾ. നെക്സ്റ്റ് നമ്മളിതിൻ്റെ ചാർജിങ് ഫ്ലക്സ് ആണ് റിമൂവ് ചെയ്യണത്. ഇതിൽ ചാർജിങ് സോക്കറ്റ്, മൈക്ക്, ആൻറ്റിന അതുപോലെ തന്നെ റിംഗറിൻ്റെയും വൈബ്രേറ്ററിൻ്റെയും കണക്ഷനും കാണാൻ പറ്റും.
നെക്സ്റ്റ് നമ്മൾ പവർ കീ, ഫ്ലാഷ് ലൈറ്റ്, മൈക്ക് വരുന്നൊരു സ്ട്രിപ്പ്, അപ്പർ ആൻറ്റിന സ്ട്രിപ്പ്, അതുപോലെ വോളിയം കീ സ്ട്രിപ്പാണ് ഡിസ്കണക്ട് ചെയ്യാനുള്ളത്. മെയിൻ പാർട്ടായിട്ടുള്ള മദർ ബോർഡ് നമ്മളിപ്പം റിമൂവ് ആക്കി. നിങ്ങൾക്ക് കാണാൻ പറ്റും 2 ലെയറായിട്ട് വളരെ ചെറിയൊരു മദർ ബോർഡാണ് ആപ്പിൾ ഇതിന് വേണ്ടിയിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പവർ ബട്ടൺ, ഫ്ലാഷ് ലൈറ്റ്, മൈക്ക് ചേർന്നിട്ടുള്ള സ്ട്രിപ്പാണ് ലാസ്റ്റായിട്ട് നമ്മൾ ഇതൊന്ന് റിമൂവ് ചെയ്യുന്നത്.